Hare Krishna, Krishna Krishna, Hare Hare, Hare Krishna, Krishna Hare Hare, Krishna Krishna, Hare Krishna, Krishna Krishna, Hare Ram, Hare Ram, Hare Krishna, Krishna Ram, Ram, Hare Krishna, Hare Krishna, Krishna Hare Hare Krishna, Hare Krishna, Krishna Hare Ram, Ram Ram, Hare Ram, Hare Krishna, Hare Krishna, Krishna Hare Krishna, Hare Krishna, Hare Krishna, Hare Hare Ram, Ram Ram, Hare Krishna, Hare Krishna, Hare Krishna, Hare Krishna, Krishna Hare Krishna, Hare Krishna, ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരുവിന്റെ Hare Hare, Hare Krishna, Hare Krishna. ഭാഗവതങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തസ്യാനനാഞ്ചനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥം പദാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃജാതം സഗണരത്നാതാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസുരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തിശക്തി. നിത്യാനന്ദമഹനവമി സർവാനന്ദകരം പരം ഹരിനാമ പ്രഭുദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരീശന്. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാര. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗ്യൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ഠാരകമദ്ഭാഗ്യ മതാനന്ദ നമസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ.
ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 5-ാം അധ്യായം ശ്ലോകം 24. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. തവായേഷ തഥാ ദ്രഷ്ടാ നാ പശ്യ ദൃശ്യമേകരാട് മേനേളാ സന്തമിവാത്മാനം സുപ്തശക്തിരസുപ്തകൃത്. തവായേഷ തഥാ ദൃഷ്ടാ നാ പശ്യ ദൃശ്യമേകരാട് മേനേളാ സന്തമിവാത്മാനം സുപ്തശക്തിരസുപ്തകൃത്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ശ്രദ്ധ. ഹരേ കൃഷ്ണ. ഓം ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തവായേഷ തഥാ ദ്രഷ്ടാ നാ പശ്യ ദൃശ്യമേകരാട് മേനേളാ സന്തമിവാത്മാനം സുപ്തശക്തിരസുപ്തദൃക്. തവായേഷ തഥാ ദ്രഷ്ടാ നാ പശ്യ ദൃശ്യമേകരാട് മേനേളാ സന്തമിവാത്മാനം സുപ്തശക്തിരസുപ്തദൃക്. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സവായേഷ തഥാ ദൃഷ്ടാ നാ പശ്യത് ദൃശ്യമേകരാട് മേളേന സന്തമിവാത്മാനം സുപ്തശക്തിരസുപ്തദൃക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സവായേഷ തഥാ ദ്രഷ്ടാ നാ പശ്യത് ദൃശ്യമേകരാട് മേനേള സന്തമിവാത്മാനം സുപ്തശക്തിരസുപ്തദൃക്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സവായേഷ തഥാ ദൃഷ്ടാ നാ പശ്യത് ദൃശ്യമേകരാട് മേളേന സന്തമിവാത്മാനം സുപ്തശക്തിരസുപ്തദൃക്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സിന്ധു മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. സവായേഷ തഥാ ദൃഷ്ടാ നാ പശ്യത് ദൃശ്യമേകരാട് മേനേള സന്ധമിവാത്മാനം സുപ്തശക്തിരസുപ്തദൃക്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദ നായർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ലെഫ്റ്റ് ആയോ? ഓക്കെ. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സവായേഷ തഥാ ദൃഷ്ടാ നാ പശ്യത് ദൃശ്യമേകരാട് മേനേളാ സന്തമിവാത്മാനം സുപ്തശക്തിരസുപ്തദൃക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സീതാരാമനാണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. സവായേഷ തഥാ ദൃഷ്ടാ നാ പശ്യത് ദൃശ്യമേകരാട് മേനേളാ സന്തമിവാത്മാനം സുപ്തശക്തിരസുപ്തദൃക്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഗീതാ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ.
स वा एष तदा दृष्टा नापश्यदृश्यमेकराट् मेनेलसन्दविवात्मानं सुप्तशक्तिरसुप्तदृक्. हरे कृष्णा प्रभु जी. हरे हरे कृष्ण. कृष्णा. हरे कृष्ण. ओके. मालती माता जी हरे कृष्ण. हरे कृष्ण प्रभु जी. चलिए. ओम नमो भगवते वासुदेवाय. स वा एष तदा दृष्टा नापश्यत् दृश्यमेकराट् मेनेलसन्दमिवात्मानं सुप्तशक्तिरसुप्तदृक्. हरे कृष्ण प्रभु जी. हरे कृष्ण. राजी माता जी हरे कृष्ण. चलिए. कृष्ण प्रभु जी. ओम नमो भगवते वासुदेवाय. स वा एष तदा दृष्टा नापश्यत् दृश्यमेकराट् मेनेलसन्दविवात्मानं सुप्तशक्तिरसुप्तदृक्. हरे कृष्ण प्रभु जी. हरे कृष्ण. शारदा जी नंबर माता जी हरे कृष्ण. हरे कृष्ण प्रभु जी. चलिए. ओम नमो भगवते वासुदेवाय. स वा एष तदा दृष्टा नापश्यत् दृश्यमेकराट् मेनेलसन्दमिवात्मानं सुप्तशक्तिरसुप्तदृक्. हरे कृष्ण प्रभु जी. ओके. हरे कृष्ण माता जी. ओके. रमणी माता जी हरे. रमणी माता जी चलिए माता जी हरे कृष्ण. हरे कृष्णा प्रभु जी. चलिए. ओम नमो भगवते वासुदेवाय. स वा एष तदा दृष्टा मेनेलसन्दमिवात्मानं सुप्तशक्तिरसुप्तदृक्. हरे कृष्ण. हरे कृष्ण माता जी. ओके. हरे कृष्ण. भारतीय माता जी हरे कृष्ण. माता जी हरे कृष्णा प्रभु जी. हरे ओम कृष्ण. नमो भगवते वासुदेवाय. स वा एष तदा दृष्टा नापश्यत् दृश्यमेकराट् मेनेलसन्दमिवात्मानं सुप्तशक्तिरसुप्तदृक्. हरे कृष्णा. हरे कृष्ण माता जी. ओके. मिनी माता जी चलिए माता जी हरे कृष्ण. कृष्ण प्रभु जी. ओम हरे नमो भगवते वासुदेवाय. न वा एष तदा दृष्टा नापश्यत् दृश्यमेकराट् मेनेलसन्दमिवात्मानं सुप्तदृक्. हरे कृष्ण प्रभु जी. हरे कृष्ण माता जी. निर्मला माता जी हरे कृष्ण. माता जी हरे कृष्ण प्रभु जी. चलिए. ओम नमो भगवते वासुदेवाय. स वा एष तदा दृष्टा नापश्यत् दृश्यमेकराट् मेनेलसन्दमिवात्मानं सुप्तशक्तिरसुप्तदृक्. हरे कृष्ण प्रभु जी. हरे कृष्ण. शोभा माता जी चलिए माता जी हरे कृष्ण. हरे कृष्ण प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. स एव एष तदा दृष्टा नाप्यदृश्यमेकराट् मेनेलसन्दमिवात्मानं सुप्तशक्ति. हरे कृष्णा. हरे कृष्ण माता जी. अनिता कुमारी माता जी हरे कृष्ण. चलिए. हरे कृष्णा प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. स वा एष तदा दृष्टा नापश्यत् दृश्यमेकराट् मेनेलसन्दमिवात्मानं सुप्तशक्तिरसुप्तदृक्. हरे कृष्णा प्रभु जी. हरे कृष्ण माता जी. बीना माता जी हरे कृष्ण. माता जी हरे कृष्ण प्रभु जी. प्रणाम. चलिए. हरे कृष्ण. ओम नमो भगवते वासुदेवाय. स वा एष तदा दृष्टा नापश्यत् दृश्यमेकराट् मेनेलसन्दमिवात्मानं सुप्तशक्तिरसुप्तदृक्. हरे कृष्ण प्रभु जी. हरे कृष्ण माता जी. जमीला माता जी चलिए. हरे कृष्ण. हरे कृष्ण माता जी.
ഹരേകൃഷ്ണ പ്രഭുജി എന്റെ തന്നെ അൺമ്യൂട്ട് ചെയ്തേക്കണേ. അല്ല, ജമീല മാതാജിയുടെ മ്യൂട്ടാണ്. ഹരേഷ് മാതാജി, ജമീല മാതാജി ചൊല്ലിക്കോളും മാതാജി. ഹരേഷ് നെറ്റ്വർക്കിൽ എന്തോ പ്രശ്നമുണ്ടെന്ന്. സീതാരാമനുണ്ണി മാതാജി ചൊല്ലി അല്ലേ? ഓക്കെ. വസന്ത മാതാജി ചൊല്ലിക്കോളും മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളും. ഓം നമോ ഭഗവതേ വാസുദേവായ. സവായേഷ തഥാ സ്രഷ്ടാ നാപശ്യ ദൃശ്യമേകരാട്. നീലസന്തമിവ ആത്മാനം സുപ്തശക്തേരസുപ്തദൃക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജമീല മാതാജി, ഹരേഷ് മാതാജി ചൊല്ലിക്കോളും മാതാജി. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേഷ് കേൾക്കുന്നില്ല മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് അടുത്ത് മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. ഇതിന്റെ പ്രധാന പദാർത്ഥം വിവർത്തന ഭാഗത്തുമായി. ഓക്കെ. താഹ പരമദിവ്യോത്തമ പുരുഷൻ ഏതെങ്കിലും യേശ ഇവയെല്ലാം തഥാ ആ സമയത്ത് ദൃഷ്ടാവ് ഞാൻ ചെയ്തില്ല അപശ്യത് കാണുക, ദൃശ്യം ഭൗതിക സൃഷ്ടി, ഏകരാട് നിസ്തർക്കനായ ഉടമസ്ഥൻ, മേനെ ഇതുപോലെ വിചാരിച്ചു, അസ്തിത്വമില്ലാത്ത ഇവ അതുപോലെ, ആത്മാനാം സമഗ്ര ആവിഷ്കാരം, സുപ്ത ആവിഷ്കൃതമല്ലാത്ത, ശക്തി ഭൗതികോർജം, അസുപ്ത ആവിഷ്കരിച്ചു, ദൃക് ആന്തരിക ശക്തി. പ്രഥനം ഭാവാർത്ഥമേ ശ്രീ ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. എല്ലാറ്റിന്റെയും നിസ്തർക്കനായ ഉടമയായ ഭഗവാൻ മാത്രമായിരുന്നു ദൃഷ്ടാവ്. ഭൗതിക ആവിഷ്കാരം അന്ന് സംഭവിപ്പിച്ചിരുന്നില്ല. ആകയാൽ തന്റെ സമഗ്രവും വേറിട്ടതുമായ അവിഭാജ്യ ഘടകങ്ങളുടെ അഭാവത്തിൽ ഭഗവാന് അപൂർണത അനുഭവപ്പെട്ടു. ഭഗവാന്റെ ആന്തരിക ശക്തി ആവിഷ്കൃതമായപ്പോൾ ഭൗതിക ശക്തി അദ്ദേഹത്തിൽ നിദ്ര കൊള്ളുമായിരുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയം. ഭഗവാനാണ് പരമോന്നത ദൃഷ്ടാവ്. അദ്ദേഹത്തിന്റെ കടാക്ഷം ഒന്നുകൊണ്ട് മാത്രമാണ് ഭൗതികാവിഷ്കാരത്തിന് സജ്ജമാകുന്നത്. ദൃഷ്ടാവായ ഭഗവാൻ അവിടെ ഉണ്ടായിരുന്നു, പക്ഷേ അദ്ദേഹത്തിന്റെ കടാക്ഷം പതിഞ്ഞ ഭൗതികോർജം സന്നിഹിതമായിരുന്നില്ല. അദ്ദേഹത്തിന് ഭാര്യയുടെ അസാന്നിധ്യത്തിൽ ഭർത്താവിനുണ്ടാകുന്ന ഏകാന്തത പോലെ ഒരു അപര്യാപ്തത തോന്നിച്ചു. ഇതൊരു കാവ്യാത്മകമായ ഉപമയാണ്. മറവിയുടെ ആഴങ്ങളിലാണ്ട് തന്നിൽ ഉറങ്ങുകയായിരുന്ന ബദ്ധാത്മാക്കൾക്ക് ഒരിക്കൽ കൂടി ജീവിതാവസരം നൽകുന്നതിനു വേണ്ടി ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടി നടത്താൻ ഭഗവാൻ ആഗ്രഹിച്ചു. ഭൗതിക ആവിഷ്കാരം ഉപാധിബദ്ധരായ ആത്മാവുകൾക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകുവാൻ അവസരം നൽകുന്നു. അത് തന്നെയാണ് അതിന്റെ മുഖ്യ ഉദ്ദേശവും. ഭഗവാൻ അത്രയ്ക്ക് ദയാലുവാകയാലാണ് അത്തരമൊരു ആവിഷ്കാരത്തിന്റെ അഭാവത്തിൽ എന്തോ വേണമെന്ന തോന്നലുണ്ടായതും സൃഷ്ടി നടത്തിയതും. ആന്തരിക ശക്തിയുടെ സൃഷ്ടി ആവിഷ്കൃതമായെങ്കിലും അദ്ദേഹത്തിന്റെ മറ്റൊരു ശക്തി എപ്പോഴും അദ്ദേഹത്തിൽ നിലകൊള്ളുകയായിരുന്നു. ഭഗവാൻ അവളെയും ഉണർത്താൻ ആഗ്രഹിച്ചു. ഒരു ഭർത്താവ് ഉറങ്ങിക്കിടക്കുന്ന തന്റെ ഭാര്യയെ സന്തോഷത്തിനു വേണ്ടി ഉണർത്താൻ ആഗ്രഹിക്കുന്നത് പോലെ ഉറങ്ങിക്കിടക്കുന്ന ഊർജത്തോട് സഹതാപം തോന്നിയ അദ്ദേഹം ഉണർന്നിരിക്കുന്ന ഭാര്യമാർ ഭർത്താക്കന്മാരോടൊത്ത് ആനന്ദിക്കുന്നത് പോലെ അവളും ആനന്ദിച്ചു.
കാണാൻ ആഗ്രഹിക്കുകയായിരുന്നു. ഈ പ്രക്രിയകളെല്ലാം തന്നെ ഉറങ്ങിക്കിടക്കുന്ന ബദ്ധാത്മാക്കളെ ഉത്തേജിതരാക്കി ആത്മീയാവബോധത്തിൻ്റെതായ യഥാർത്ഥ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും അപ്രകാരം അവരെ വൈകുണ്ഠ ലോകങ്ങളിലെ നിത്യമുക്താത്മാക്കൾക്കു തുല്യരാക്കാനും ഉദ്ദേശിച്ചുള്ളവയായിരുന്നു. ഭഗവാൻ സത്തിന്റെയും ചിത്തിന്റെയും ആനന്ദത്തിന്റെയും വിഗ്രഹൻ അഥവാ സച്ചിദാനന്ദ സ്വരൂപനാകിയാൽ തന്റെ വിഭിന്ന ശക്തികളുടെ എല്ലാ അവിഭാജ്യ ഘടകങ്ങളെയും രസത്തിന്റെ പരമാനന്ദാനുഭൂതി അനുഭവിപ്പിക്കുവാൻ താല്പര്യപ്പെട്ടു. ഭഗവാന്റെ അനശ്വരമായ രാസലീലയിൽ അദ്ദേഹത്തോടൊപ്പം പങ്കെടുക്കുവാൻ കഴിയുന്നതാണ് ഏറ്റവും ഉന്നതമായ ജീവിതാവസ്ഥ, പരിപൂർണമായ ആത്മീയ പരമാനന്ദവും ശാശ്വതമായ ജ്ഞാനവും. ശ്രീല പ്രഭുപാദിക്ക് ജയ. 25ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സവായേതസ്യ സംദ്രഷ്ടു ശക്തി സദസദാത്മിക മായാ നാമ മഹാഭാഗാ യേദം നിർമ്മമേ വിഭുഃ. സവായേതസ്യ സംദ്രഷ്ടു ശക്തി സദസദാത്മിക മായാ നാമ മഹാഭാഗാ യേദം നിർമ്മമേ വിഭുഃ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവർ ചൊല്ലിക്കോ. पंकजाक्षी माता जी, हरे कृष्ण माता जी. हरे कृष्ण प्रभु जी. चलिए. ओम नमो भगवते वासुदेवाय. सावायेदस्य संदृष्टा शक्ति सदा सदात्मिका माया नाम महाभागा ययतं निर्ममे विभु. हरे कृष्ण प्रभु जी. हरे कृष्ण माता जी. वत्सलाय माता जी, हरे कृष्ण माता जी. अंबुजा देवी माता जी, हरे कृष्ण माता जी. हरे कृष्ण प्रभु जी. चलिए करो. ओम नमो भगवते वासुदेवाय. सावायेतस्य संदृष्टु शक्ति सदा सदात्मिका माया नाम महाभागा येदं निर्ममे विभु. हरे कृष्ण प्रभु जी. हरे कृष्ण माता जी. वत्सलाय माता जी, हरे कृष्ण माता जी. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. എനിക്ക് നേരത്തെ അൺമ്യൂട്ട് ചെയ്യാൻ പറ്റില്ല. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സായവായേതസ്യ സംദ്രഷ്ടും ശക്തി സദാ സദാത്മിക മായാ നാമ മഹാഭാഗായ യേദം നിർമ്മമേ വിഭും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രേമലത മാതാജി, ഹരേ കൃഷ്ണ മാതാജി. हरे कृष्णा प्रभु जी. चलिए. ओम नमो भगवते वासुदेवाय. सावायेदस्य संदृष्टु शक्ति सदसदात्मिका माया नाम महाभागा येदं निर्ममे विभुः. हरे कृष्णा प्रभु जी. हरे कृष्ण. प्रतिभा माता जी, हरे कृष्ण माता जी. हरे कृष्ण प्रभु. चलिए. हरे कृष्ण प्रभु. ओम नमो भगवते वासुदेवाय. सवायेदस्य संदृष्टो शक्ति सदा सदात्मिका माया नाम भागा येदं निर्ममे विभुः. हरे कृष्ण प्रभु. हरे कृष्ण माता जी. सुनीता जयराज माता जी, हरे कृष्ण माता जी. हरे कृष्ण प्रभु जी. ओम नमो भगवते वासुदेवाय. सावायेदस्य संदृष्टु शक्ति सदसदात्मिका माया नाम महाभागा येदं निर्ममे विभु. हरे कृष्ण प्रभु जी. हरे कृष्ण. रामचंद्र प्रभु, हरे कृष्ण प्रभु. हरे कृष्ण प्रभु जी. ओम नमो भगवते वासुदेवाय. सावायेदस्य संदृष्टो शक्ति सदसदात्मिका माया नाम महाभागा येदं निर्ममे विभुः. हरे कृष्ण प्रभु जी. हरे कृष्ण प्रभु. वत्सला जी माता जी, हरे कृष्ण माता जी. हरे कृष्ण प्रभु जी. हरे कृष्ण. चलिए. नमो भगवते वासुदेवाय. सावायेदस्य संदृष्टु शक्ति सदा सदात्मिका माया नाम महाभागा येदं निर्ममे विभुः.
ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ വത്സരാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളാം. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. സാ വാ ഏതസ്യ സംദ്രഷ്ടു ശക്തി സദസദാത്മികാ മായാ നാമ മഹാഭാഗ യേദം നിർമ്മമേ വിഭുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഡോക്ടർ വിജയകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സോറി സോറി മാതാജി, അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സായേതസ്യ സംദ്രഷ്ടു ശക്തി സദസദാത്മികാ മായാ നാമ മഹാഭാഗ യേദം നിർമ്മമേ വിഭുഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സാ വാ ഏതസ്യ സംദ്രഷ്ടു ശക്തി സദസദാത്മികാ മായാ നാമ മഹാഭാഗ യേദം നിർമ്മമേ വിഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രാമബായി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സാ വാ ഏതസ്യ സംദ്രഷ്ടു ശക്തി സദസദാത്മികാ മായാ നാമ മഹാഭാഗായ യേദം നിർമ്മമേ വിദുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശോഭാ പ്രതിമ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. സാ വാ ഏതസ്യ സംദ്രഷ്ടു ശക്തി സദസദാത്മികാ മായാ നാമ മഹാഭാഗ യേദം നിർമ്മമേ വിഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. ശ്രീരഞ്ജനി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സാ വാ ഏതസ്യ സംദ്രഷ്ടു ശക്തി സദ അസദാത്മികാ മായാ നാമ മഹാഭാഗ യേദം നിർമ്മമേ വിഭുഃ. ഓം തത്സദിതി. ഹരി ഓം തത്സത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാഗം നോക്കാം. ദൃഷ്ടാവായ ഭഗവാൻ ദൃശ്യമായ ഭൗതിക പ്രപഞ്ചവും കാരണവും ഫലവുമായി സമഞ്ജസിച്ച് വർത്തിക്കുമ്പോൾ ഭൗതിക ലോകത്തിന്റെ ആവിഷ്കാരം സംഭവിക്കും. ഓ ഭാഗ്യവാനായ വിതുര, ഈ ഭൗതിക ശക്തി മായ അഥവാ മിഥ്യ എന്നറിയപ്പെടും. അവളുടെ സഹകരണത്തോടെ മാത്രമേ മുഴുവൻ ഭൗതിക പ്രപഞ്ചത്തിന്റെയും ആവിഷ്കാരം സാധ്യമാകൂ. ഭാവാർത്ഥം ശ്രീ പ്രഭുപാദിക്ക് ചെയ്യും. മായ എന്ന് വിളിക്കപ്പെടുന്ന ഭൗതിക പ്രകൃതിയാണ് വിശ്വപ്രപഞ്ചത്തിന്റെ ഭൗതികവും കാര്യശേഷിയുമുള്ള കാരണം. പക്ഷെ എല്ലാ പ്രവർത്തനങ്ങളുടെയും പിന്നിലെ അവബോധം ഭഗവാനാണ്. വ്യക്തിയുടെ ശരീരത്തിലെ മുഴുവൻ ഊർജങ്ങളുടെയും പ്രഭവം അവബോധമായിരിക്കുന്നത് പോലെ ഭൗതിക പ്രകൃതിയുടെ എല്ലാ ഊർജങ്ങളുടെയും പ്രഭവം ഭഗവാന്റെ പരമോന്നതമായ അവബോധമാണ്. ഭഗവത്ഗീത 9:10 ഇത് താഴെ പറയും പോലെ സ്ഥിരീകരിച്ചിരിക്കുന്നു. മയാദിശ്യേണ പ്രകൃതി സൂയത്തെ സചരാചരം ഏതു നാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. ഭൗതിക പ്രകൃതിയുടെ സമസ്ത ശക്തികളിലും ഉടനീളം അന്തിമ മേധാവി എന്ന നിലയിൽ പരമോന്നതനായ ഭഗവാന്റെ കരം. ഈ പരമകാരണത്താൽ മാത്രമാണ് ഭൗതിക പ്രകൃതി ആസൂത്രിതവും വ്യവസ്ഥാനുസൃതവുമായി കാണപ്പെടുന്നതും എല്ലാ കാര്യങ്ങളും യഥാക്രമം ആവിഷ്കൃതമാകുന്നത്. പ്രഭുപാദ് ജയ്. പിന്നീട് 26ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ.
കാലവൃത്യാതു മായായാം ഗുണമയ്യാമദോഷജഃ പുരുഷേണാത്മഭൂതേന വീര്യമാദത്ത വീര്യമാൻ കാലവൃത്യാതു മായായാം ഗുണമയ്യാമദോഷജഃ പുരുഷേണാത്മഭൂതേന വീര്യമാദത്ത വീര്യവാൻ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാതെ അറിവ് ചൊല്ലാൻ താല്പര്യമുണ്ടെങ്കിൽ കൈയെടുത്താം. ഇല്ലെങ്കിൽ നമുക്ക് വേറെ വിവർത്തനം ഭാഗത്ത് നോക്കാം. പ്രഥനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി പരമോന്നതനായ ഭഗവാന്റെ അതീന്ദ്രിയ തലത്തിലുള്ള വിസ്തരത്തിന്റെ ഘടകമായ പുരുഷാവതാരം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ ഗർഭധാരണം ചെയ്യുകയും തുടർന്ന് ശാശ്വതമായ കാലത്തിന്റെ സ്വാധീനത്താൽ ജീവികൾ ആവിർഭവിക്കുകയും ചെയ്തു. ഭാവാർത്ഥം ശ്രീപ്രഭുപാദിക്ക് പിതാവിന്റെ ശുക്ലത്തിൽ നിന്ന് മാതാവിന്റെ ഗർഭപാത്രത്തിൽ രൂപം കൊണ്ടാണ് ഏതു മനുഷ്യജീവിയുടെയും സന്താനങ്ങൾ ജനിക്കുന്നത്. പിതാവിന്റെ ശുക്ലമില്ലാതെ മാതാവിന് സ്വയം സന്താനത്തെ ഗർഭം ധരിക്കാനാവില്ല. അതുപോലെ പ്രകൃതിയുടെ മാതൃഭാവത്തിന് ഭഗവാന്റെ ഇച്ഛയില്ലാതെ സ്വന്തം ഭൗതിക ഘടകത്താൽ ഒരു ജീവിയെയും ഉൾക്കൊള്ളാനും ജനിപ്പിക്കാനും ആവില്ല. ഇതാണ് ജന്മത്തിന്റെ രഹസ്യം. ഭഗവാൻ തന്റെ പ്രഥമ പുരുഷാവതാരത്തിലാണ് ഈ ഗർഭധാരണ പ്രക്രിയ അവതരിപ്പിച്ചത്. കാരണോദേശായി വിഷ്ണു ഭൗതിക പ്രകൃതിക്ക് മേൽ ചെറുതായെന്ന് കടാക്ഷിച്ചപ്പോൾ മുഴുവൻ പദാർത്ഥങ്ങളുടെയും ആവിർഭാവം സഫലമായി. ഭഗവാന്റെ ഗർഭധാന പ്രക്രിയ നമ്മുടെ ലൈംഗിക സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ പറ്റും. അപരിമേയ ശക്തിയായ ഭഗവാന് തന്റെ നയനങ്ങൾ കൊണ്ടൊരു ചെറു വീക്ഷണത്താൽ ഗർഭധാനം നിർവഹിക്കുവാൻ സാധിക്കും. അതുകൊണ്ടാണ് അദ്ദേഹം സർവശക്തൻ എന്ന് വിളിക്കപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ശരീരത്തിന്റെ ഏതു ഭാഗത്തു നിന്നും മറ്റു ഭാഗങ്ങളുടെ പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റും. ബ്രഹ്മസംഹിത 5:38 ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അങ്കാനിയസ്യ സകലേന്ദ്രിയ വൃത്തിമന്തി പശ്യന്തി പാന്തി കലയന്തി ആനന്ദ ചിന്മയ സതുച്ചല വിഗ്രഹസ്യ ഗോവിന്ദമാദി പുരുഷൻ തമഹം ഭജാമി. ഇതേ തത്വം ഭഗവത്ഗീത 14:3 അംഗീകരിച്ചിട്ടുണ്ട്. മമ യോനിർ മഹത് ബ്രഹ്മ തസ്മിൻ ഗർഭം തദാമ്യഹം. ഭൗതിക സൃഷ്ടി ആവിഷ്കൃതമായപ്പോൾ എല്ലാ ജീവസ്ഥകളെയും ഭഗവാൻ നേരിട്ട് നൽകിയ ഭൗതിക പ്രകൃതിയുടെ ഉൽപ്പന്നങ്ങളല്ല. ഭൗതിക ശാസ്ത്രം എത്ര പുരോഗതി കൈവരിച്ചാലും ഒരു മനുഷ്യജീവിയെ അങ്ങനെ ഉത്പാദിപ്പിക്കുവാൻ കഴിയും. അതാണ് ഭൗതിക സൃഷ്ടിയുടെ സമ്പൂർണ്ണ രഹസ്യം. ജീവസത്തകളെല്ലാം പ്രകൃതിയുടെ യഥാർത്ഥങ്ങളിൽ നിന്നും മന്യമാകിയാൽ അവയ്ക്ക് ഭഗവാന്റെ ആത്മീയ ജീവിതത്തിൽ സ്ഥിരമാകാതെ സന്തോഷം പ്രഭാവിക്കും. ഈ യാഥാർത്ഥ്യം തിരിച്ചറിയാതെ ജീവസത്തകൾ ഭൗതിക ലോകത്തിൽ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി കഠിന പ്രയത്നം ചെയ്ത് അനാവശ്യമായി സമയം പാഴാക്കും. വൈദികമായ എല്ലാ പ്രക്രിയകളും ഈ യാഥാർത്ഥ്യം ബോധ്യമാകേണ്ടതിന്റെ ആവശ്യകത ഓർമ്മിപ്പിക്കും. ഉപാധിബദ്ധരായ ആത്മാവുകൾക്ക് നാമമാത്രമായ ഭൗതികാനന്ദങ്ങൾ അനുഭവിക്കുവാൻ ഭഗവാൻ ഒരു ശരീരം നൽകും. എന്നാൽ ഇങ്ങനെയുള്ള ജീവിതത്തിന്റെ തിരിച്ചറിവുണ്ടായി ആത്മീയ അവബോധത്തിലേക്ക് പ്രവേശിക്കാത്ത പക്ഷം ഭഗവാൻ അവരെ ഭൗതിക പ്രപഞ്ചത്തിന്റെ ആവിഷ്കാരത്തിന് മുമ്പുണ്ടായിരുന്ന നിശ്ചലാസ്തിത്വത്തിലേക്ക് വീണ്ടും നിബന്ധിക്കും. ഭഗവാൻ ഇവിടെ വീര്യവാൻ അഥവാ ഏറ്റവും മഹാശക്തൻ എന്ന് വിശേഷിപ്പിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ സ്മരണാതീത കാലം മുതലേ ബദ്ധരായിരുന്ന എണ്ണമറ്റ ജീവസത്തകൾ നിറഞ്ഞ ഭൗതിക പ്രകൃതിയെ മുഴുവനായി ഗർഭം ധരിപ്പിക്കുന്നത് അദ്ദേഹമാണ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമസ്വകി ഭക്തിർഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതീകരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ധീരധാരണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ നമസ്തേ സാരസ്വതി ഗൗരവാണ് പ്രചാരണ വിശ്വസ്മൂർത്തി പാശാ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. ഗുരുവേഗർ ചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണ ഹരേ. ഇവിടെ ഭഗവാന്റെ സൃഷ്ടിയെ കുറിച്ചിട്ട് നേരത്തെ പറഞ്ഞു അല്ലെ, ആ പുരുഷ അവതാരങ്ങളെ കുറിച്ചിട്ട് വർണ്ണിക്കാൻ. അപ്പൊ അത് പ്രകാരം മൈത്രേയ മുനി വർണ്ണിച്ചു പറഞ്ഞ എല്ലാറ്റിന്റെയും നിസ്തർക്കനായ ഉടമയായ ഭഗവാൻ മാത്രമായിരുന്നു കൃഷ്ണ. ഭൗതിക ആവിഷ്കാരമൊന്നും സംഭവിച്ചിരുന്നില്ല. ആകയാൽ തന്റെ സമഗ്രവും വേറിട്ടതുമായ അവിഭാജ്യ ഘടകങ്ങളിൽ ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളുടെ അഭാവത്തിൽ ഭഗവാനി അപൂർണത അനുഭവപ്പെട്ടു. തന്റെ സമഗ്രവും വേറിട്ടതുമായ അവിഭാജ്യ ഘടകങ്ങളുടെ അഭാവത്തിൽ ഭഗവാൻ അപൂർണത. ഭഗവാന്റെ ആന്തരിക ശക്തി ആവിഷ്കൃതമായപ്പോൾ ഭൗതിക ശക്തി അദ്ദേഹത്തിൽ നിദ്ര കൊള്ളുകയുമായിരുന്നു. അപ്പൊ എല്ലാറ്റിന്റെയും നേതാവ് ഭഗവാനാണെന്ന് നേരത്തെ പഠിച്ചിട്ടില്ല. ഭഗവാന്റെ തന്നെ നിർദ്ദേശപ്രകാരമാണ് ഈ ഭൗതിക ലോകത്തിൽ എല്ലാം സൃഷ്ടിക്കപ്പെട്ടത്. നേരത്തെ നമ്മൾ പഠിക്കേണ്ട ബ്രഹ്മാവ് തന്നെ പറയുന്നു, എല്ലാവരും കണക്കൂട്ടുന്നത്, എല്ലാവരും കരുതുന്നതിൽ അവനാണ് എല്ലാം സൃഷ്ടിക്കുന്നത് അല്ലെ യഥാർത്ഥത്തിൽ. എന്നാൽ ഭഗവാന്റെ ശക്തി അതൊന്നുകൊണ്ട് മാത്രമാണ് ഇവിടെ സൃഷ്ടി നടക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നത്. ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്, ഭഗവാന്റെ ശക്തി കൊണ്ടാണ്. ഭഗവാനാണ് പരമോന്നത ദൃഷ്ടി. അദ്ദേഹത്തിന്റെ കടാക്ഷം ഒന്നുകൊണ്ട് മാത്രമാണ് ഭൗതിക ആവിഷ്കാരം സജ്ജമാവും. അതൊരു ഉദാഹരണമായിട്ട് പറയുന്നത്, ഭർത്താവിനുണ്ടാകുന്ന ഏകാന്തത ഭാര്യയുടെ അസാന്നിധ്യത്തിൽ ഭർത്താവിനുണ്ടാകുന്ന ഏകാന്ത പോലെ ഒരു അപര്യാപ്തത തോന്നിച്ചു. ഇതൊരു കാവ്യാത്മകമായ ഉപമയാണ്. മറവിയുടെ ആഴങ്ങളിലേക്ക് തന്നിൽ ഉറങ്ങുകയായിരുന്ന ബദ്ധാത്മാക്കൾക്ക് ഒരിക്കൽ കൂടി ജീവിതാവസരം നൽകുന്നതിന് വേണ്ടി ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടി നടത്തുവാൻ ഭഗവാൻ ആഗ്രഹിച്ചു. വേണ്ടിയിട്ടാണെന്ന് പറയുന്നത്, ബദ്ധ ജീവാത്മാക്കളായിട്ടുള്ള നമ്മളെ പോലുള്ളവർക്കൊക്കെ അല്ലെ വീണ്ടും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് ഒരവസരം നൽകിയിട്ടുള്ളതാണ്. ഭൗതിക ആവിഷ്കാരം വാദിബദ്ധരായ ആത്മാവുകൾക്ക് ഭവനത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകാൻ അവസരം. അപ്പൊ ഈ ഭൗതിക ലോകം എന്തിനു വേണ്ടിയിട്ടാണ്? ഇവിടെ തന്നെ പെർമനന്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടല്ല അല്ലെ, തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് ഭക്തിത സേവന പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനാണ്. അതുകൊണ്ടാണ് ബ്രഹ്മാവും ദേവന്മാരും ഒക്കെ പ്രാർത്ഥിക്കുന്നത് അല്ലെ. പൂന്താന തിരുമേനിയുടെ ജ്ഞാനപ്പാനയിലും പറയുന്നു അല്ലെ, കലിയുഗത്തിലെ ഭാരതഭൂമിയില് ഒരു പുൽക്കൊടിയായിട്ടെങ്കിലും തീരാനായിട്ട് ദേവന്മാരും മറ്റുള്ളവരും ആഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ വെച്ച് ഈ ഭൂമിയിൽ വെച്ച് മാത്രമേ എല്ലാ കർമ്മങ്ങളും തീർത്തിട്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പൊ മറ്റു ഉള്ള ലോകങ്ങളിലുള്ളവരൊക്കെ ആഗ്രഹിക്കുന്നത് ഇവിടെ വന്ന് പിറക്കാനായിട്ട്. അപ്പോ അതേ ഭാരതഭൂമിയിൽ അല്ലെ പുല്ലായിട്ടും മറ്റേ എന്തെങ്കിലും കീടമായിട്ടും അല്ല അല്ലെ, മനുഷ്യന്റെ ഏറ്റവും ഉയർന്ന ബുദ്ധിയുള്ള മനുഷ്യന്റെ ജന്മം തന്നെ നമുക്കൊക്കെ ലഭിച്ചിരിക്കുന്നു അല്ലെ. അത് എന്തിനു വേണ്ടിയിട്ടാണ്? തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ടാണ്. അല്ലാതെ ഈ ഭൗതിക ലോകം തന്നെ ആസ്വദിച്ച് ഇവിടെ തന്നെ കഴിയാനായിട്ടുള്ളതല്ല അല്ലെ. ഉയർന്ന വൈഷ്ണവ ഉദാഹരണമായിട്ട് പറയും, നമ്മളൊരു അക്കരയ്ക്ക് കടക്കാനായിട്ട് ഒരു ബ്രിഡ്ജ് ഉണ്ടെന്ന് കരുതി, ആ ബ്രിഡ്ജിന്റെ മുകളിൽ നമ്മൾ ഒരു മനോഹരമായിട്ടുള്ള വീടൊക്കെ കെട്ടിയിട്ട് അവിടെ ആരെങ്കിലും താമസിക്കും. ആ ബ്രിഡ്ജിന്റെ ഉദ്ദേശം എന്താണ്? അക്കരയ്ക്ക് പോകാനായിട്ട് അല്ലെ, അത് പെർമനന്റ് ആയിട്ട് നിൽക്കാനായിട്ട് ആരും ആഗ്രഹിക്കില്ല അല്ലെ. അതുപോലെ തന്നെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ടാണ് ഈ ഭൗതിക ലോകത്തിൽ നമുക്കൊക്കെ ഒരു അവസരം തന്നിട്ടുള്ളത് അല്ലെ. ഇവിടുന്ന് മാത്രമേ എല്ലാ കർമ്മങ്ങളും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ അല്ലെ. ബുദ്ധിമാന്മാർ അതാണ് കൃഷ്ണാബോധം സ്വീകരിക്കുമെന്ന് പറയും.
ഇത് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ സങ്കീർത്തന പ്രസ്ഥാനമാണ് അല്ലെ. ഭാഗവതത്തിൽ പഠിക്കേണ്ടായി കൃഷ്ണവർണം കൃഷ്ണം സാങ്കോപാകാസ്ത്ര ഭാഷ യജ്ഞ സങ്കീർത്തന യജന്തി ഹി സുമേധസ ഉയർന്ന ബുദ്ധിയുള്ളവർ അവരെ കൃഷ്ണാമോദം സ്വീകരിക്കും. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാലടികളെ പിന്തുടർന്നുകൊണ്ട് ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങൾ ചെയ്യും അല്ലെ. മറ്റുള്ളവര് ഇത് തന്നെയാണ് ഈ ഭൗതിക ലോകം അല്ലെ. എന്താ പറയാ, ഞാൻ എന്ന് പറയുന്നത് ഈ ശരീരമാണെന്നും ഈ ഭൗതിക ലോകമാണ് എല്ലാം എന്ന് വിചാരിച്ച് ഇതിനപ്പുറം യാതൊന്നും തന്നെ ഇല്ലെന്ന് വിചാരിച്ചിട്ട് ഉള്ള മൂഢന്മാര് അവര് വീണ്ടും വീണ്ടും ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തി വീണ്ടും വീണ്ടും ഇവിടെ ജനിച്ചും മരിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പൊ ഭഗവാന്റെ പ്രത്യേക കാരുണ്യമാണ് ഇവിടെ നിന്ന് എല്ലാവരെയും തിരിച്ചു കൊണ്ടുപോകാൻ അല്ലെ. നമ്മള് അത് പറഞ്ഞു, ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാനായിട്ട് നമുക്കുള്ള ഒരു ബോട്ടാണ്, ഒരു തോണിയാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് അല്ലെ. ശ്രീമദ് ഭാഗവതത്തിന്റെ അവതാര ദിനം, ആവിർഭാവ ദിനം ഇതാണ് ഈ മാസം 29-ാം തീയതി പൗർണമി, ഭാദ്രമാസത്തിലെ പൗർണമി ദിവസം. അതിനെക്കുറിച്ച് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നത്, അതിന്റെ മഹത്വം നമുക്ക് വരുന്ന ക്ലാസ്സുകളാണ്. ഇപ്പോ ശ്രീമദ് ഭാഗവതം അതൊന്നു തന്നെ മതി അല്ലെ. അതുപോലെ ഭഗവാന്റെ തിരുനാമജപം ശ്രീ ചൈതന്യ മഹാപ്രഭു എല്ലാവർക്കും വിതരണം ചെയ്തിട്ടുള്ള ഭഗവാന്റെ തിരുനാമജപം അതും വേഗത്തിൽ ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനായിട്ട് സഹായിക്കും. ഓക്കെ, അപ്പൊ ആ തിരുനാമം അല്ലെ, അത് ശ്രീ ചൈതന്യ മഹാപ്രഭു എല്ലാവർക്കും വിതരണം ചെയ്തിട്ടുള്ളതാണ്. അത് ജപിക്കാനായിട്ട് യാതൊരു യോഗ്യതയോ അയോഗ്യതയോ ഒന്നുമില്ല അല്ലെ, ആർക്കും. നാം കാര്യ ബഹുധാ നിജ സർവശക്തി തത്രാർപ്പിത നിമിത സ്മരണേന കാല. യാതൊരു ദേശമോ കാലമോ സമയമോ ഒന്നും ഒരു തടസ്സമല്ല ഭഗവാന്റെ തിരുനാമം ജപിക്കുവാനായിട്ട്. ആർക്ക് എപ്പോൾ എവിടെ വേണമെങ്കിലും ഭഗവാന്റെ തിരുനാമം ജപിക്കാം. അതിലാണ് ഭഗവാന്റെ എല്ലാ ശക്തിയും കലിയുഗത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് അതിന്റെ മുഖ്യ ഉദ്ദേശം. ഭഗവാൻ അത്രയ്ക്ക് ദയാലുവാകിയാലാണ് അത്തരം ഒരു ആവിഷ്കാരത്തിന്റെ അഭാവത്തിൽ എന്തോ വേണമെന്ന തോന്നലുണ്ടായ സൃഷ്ടി നടത്തിയതും ആന്തരിക ശക്തിയുടെ സൃഷ്ടി ആവിഷ്കൃതമായെങ്കിലും അദ്ദേഹത്തിന്റെ മറ്റൊരു ശക്തി എപ്പോഴും അദ്ദേഹത്തിൽ നിലകൊള്ളുന്നു. ഭഗവാൻ അവളെയും ഉണർത്താൻ ആഗ്രഹിച്ചു. ഒരു ഭർത്താവ് ഉറങ്ങിക്കിടക്കുന്ന തന്റെ ഭാര്യയെ സന്തോഷത്തിന് വേണ്ടി ഉണർത്താൻ ആഗ്രഹിക്കുന്ന പോലെ ഉറങ്ങിക്കിടക്കുന്ന ഊർജ്ജത്തോട് സഹതാപം തോന്നി അദ്ദേഹം ഉണർന്നിരിക്കുന്ന ഭാര്യമാർ ഭർത്താക്കന്മാരോട് ആനന്ദിക്കുന്ന പോലെ അവളും ആനന്ദിച്ചു കാണാൻ ആഗ്രഹിക്കുന്നു. ഈ പ്രക്രിയകളെല്ലാം തന്നെ ഉറങ്ങിക്കിടന്ന ബദ്ധാത്മാക്കളെ ഉത്തേജിതരാക്കി ആത്മീയാവബോധത്തിന്റെ യഥാർത്ഥ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും അപ്രകാരം അവരെ വൈകുണ്ഠ ലോകങ്ങളെ നിത്യമുക്താത്മാക്കൾക്ക് തുല്യരാക്കാനും ഉദ്ദേശിച്ചുള്ളവയായിരുന്നു. ഭഗവാൻ സച്ചിദാനന്ദ വിഗ്രഹനാണ് അല്ലെ, സച്ചിദാനന്ദ സ്വരൂപനാകിയാൽ തന്റെ വിഭിന്ന ശക്തികളുടെ എല്ലാ അവിഭാജ്യ ഘടകങ്ങളും രസത്തിന്റെ പരമാനുഭൂതി അനുഭവിപ്പിക്കുവാൻ താല്പര്യപ്പെട്ടു. ഭഗവാൻ ബദ്ധജീവാത്മാക്കളോട് പ്രത്യേക കാരുണ്യം കാണിക്കുന്നു അല്ലെ, അവരൊക്കെ ഇവിടെ നിന്ന് തിരിച്ച് ഭഗവത് ധാമത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട്. അനശ്വരമായ രാസലീലയിൽ അദ്ദേഹത്തോടൊപ്പം പങ്കെടുക്കാൻ കഴിയുന്നതാണ് ഏറ്റവും ഉന്നതമായ ജീവിതാവസ്ഥ. പരിപൂർണ ആത്മീയ പരമാനന്ദവും ശാശ്വതമായ ജ്ഞാനം. ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരാണ് ഗോപികമാർ. അവര് ഭഗവാന്റെ കൂടെ തന്നെ ലീലകൾ ചെയ്യുകയുണ്ടായി. അവരാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത്. ഇതാണ് ഏറ്റവും ഉന്നതമായിട്ടുള്ള ജീവിതാവസ്ഥ എന്ന് അല്ലെ. 25-ാമത്തെ ശ്ലോകം പറയുന്നു, ദൃഷ്ടാവായ ഭഗവാനും ദൃശ്യമായ ഭൗതിക പ്രപഞ്ചവും കാരണവും ഫലവും
സമഞ്ജസ്തി വർദ്ധിക്കുമ്പോൾ ഭൗതിക ലോകത്തിന്റെ ആവിഷ്കാരം സംഭവിക്കുന്നു. ഭാഗ്യവാനായ വിതുര ഈ ഭൗതിക ശക്തി മായ അഥവാ നിത്യം നടത്തുന്ന അവളുടെ സഹകരണത്തോടെ മാത്രമേ മുഴുവൻ ഭൗതിക പ്രപഞ്ചത്തിന്റെയും ആവിഷ്കാരം സാധ്യമാവുകയുള്ളൂ. ഭഗവാന്റെ തന്നെയാണ് മായാശക്തി. ഭൗതിക ശക്തിയെ അഥവാ മായാശക്തി എന്ന് വിളിക്കുന്നത്. ആ മായാശക്തിയുടെ സഹകരണത്തോടെ മാത്രം മുഴുവൻ ഭൗതിക പ്രപഞ്ചത്തിന്റെ ആവിഷ്കാരം സാധ്യമാവുകയുള്ളൂ. മായ എന്ന് വിളിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് വിശ്വപ്രപഞ്ചത്തിന്റെ ഭൗതികവും കാര്യശേഷിയുള്ള കാരണം. പക്ഷെ എല്ലാ പ്രവർത്തനങ്ങളുടെ പിന്നിലെ അവബോധം ഭഗവാനാണ്. വ്യക്തിയുടെ ശരീരത്തിലെ മുഴുവൻ ഊർജങ്ങളുടെയും പ്രഭവം അവബോധമായിരിക്കുന്നു. ഭൗതിക പ്രകൃതിയുടെ എല്ലാ ഊർജങ്ങളുടെയും പ്രഭവം ഭഗവാന്റെ പരമോന്നതമായ അവബോധമാണ്. ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് ഭൗതിക പ്രകൃതിയിൽ എല്ലാം നടക്കുന്നത്, അല്ലെ? ഭഗവാന്റെ നിയന്ത്രണത്തിന് കീഴിലാണ്. നമ്മൾ നേരത്തെ പഠിച്ചു, അല്ലെ? പലരും ഇതിന് പിന്നിലുള്ള ഭഗവാനെ ആരും അറിയപ്പെടാറില്ല, പറയാറില്ല, അല്ലെ? എല്ലാം ഉണ്ടാവുന്നത് ഭൗതിക പ്രകൃതിയാണ്, അല്ലെ? എല്ലാം നിയന്ത്രിക്കുന്ന ഭൗതിക പ്രകൃതിയാണ്. എന്നാൽ ഇതിന്റെ പിന്നിലുള്ള ഭഗവാനെ കുറിച്ച് അവർക്കൊന്നും മനസ്സിലാവില്ല. ഭൗതിക പ്രകൃതിയുടെ സമസ്ത ശക്തികളിലും ഉടനീളം അന്തിമ മേധാവി എന്നതിന്റെ പരമോന്നതരായ ഭഗവാന്റെ കർമ്മം. ഈ പരമകാരണത്താൽ മാത്രമാണ് ഭൗതിക പ്രകൃതി ആസൂത്രിതവും വ്യവസ്ഥാനുസൃതമായി കാണപ്പെടുന്നതും എല്ലാ കാര്യങ്ങളും യഥാക്രമം ആവിഷ്കൃതമാവും. ഒക്കെ ഭഗവാന്റെ ശക്തി ഒന്നുകൊണ്ട് തന്നെയാണ്. ഭഗവാന്റെ കരങ്ങളുണ്ട്. ഇരുപത്തിയാറാമത്തെ ശ്ലോകം പറഞ്ഞു, പരമോന്നതരായ ഭഗവാന്റെ അതീന്ദ്രിയ തലത്തിലുള്ള വിസ്തരത്തിന്റെ ഘടകമായ പുരുഷാവതാരം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ ഗർഭധാരണം ചെയ്യുകയും തുടർന്ന് ശാശ്വതമായ കാലത്തിന്റെ സ്വാധീനത്താൽ ജീവികൾ ആവിർഭവിക്കുകയും ചെയ്യും. നേരത്തെ പഠിച്ചോലെ കാരണോദകശായ വിഷ്ണു കാരണോദകശായ വിഷ്ണുവിന്റെ ഓരോ രോമകൂപത്തിനും അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവുന്നത്, അല്ലെ? അതിലെ ഓരോ ബ്രഹ്മാണ്ടത്തിലും കാരണോദകശായി വീണ്ടും വിസ്തരിക്കുകയും ഗർഭോദകശായി വിഷ്ണുവായി അതിനെയൊക്കെ നിലനിർത്തുകയും ചെയ്യുന്നത്. ആ ഗർഭോദകശായി വീണ്ടും വിസ്തരിച്ചിട്ട് ക്ഷീരോദകശായി വിഷ്ണുവായിട്ട് വീണ്ടും എല്ലാ ജീവജാലങ്ങളുടെയും പരമാത്മാവായിട്ടും എല്ലാറ്റിനെയും നിലനിർത്തിക്കൊണ്ടുപോകും. പറയുന്നത് സാധാരണ മനുഷ്യരുടെ കുട്ടികള് ജനിക്കുന്നത് പിതാവിന്റെ ശുക്ലമില്ലാതെ മാതാവിന് സ്വയം സന്താനത്തെ ഗർഭം ധരിക്കാനാവില്ലായിരുന്നു. അതുപോലെ പ്രകൃതിയുടെ മാതൃഭാവത്തിന് ഭഗവാന്റെ ഇച്ഛയില്ലാതെ സ്വന്തം ഭൗതികയെടുത്താൽ ഒരു ജീവിയെയും ഉൾക്കൊള്ളാനും ജനിപ്പിക്കാനും ആവില്ല. ഇതാണ് ജനനത്തിന്റെ രഹസ്യം എന്ന് പറയുന്നത്. ഭഗവാൻ തന്റെ പ്രഥമ പുരുഷാവതാരത്തിലാണ് ഈ ഗർഭധാരണ പ്രക്രിയ അവതരിച്ചത്. കാരണോദകശായി വിഷ്ണു ഭൗതിക പ്രകൃതിക്ക് മേൽ ചെറുതായി ഒന്ന് കടാക്ഷിച്ചപ്പോൾ മുഴുവൻ പദാർത്ഥങ്ങളുടെയും ആവിർഭാവം സഫലമായി. പ്രഭുപാദർ പറയുന്നത് ഭഗവാന്റെ ഗർഭധാന പ്രക്രിയ നമ്മുടെ ലൈംഗിക സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ എത്തിക്കുന്നു. അപരിമയ ശക്തിയായ ഭഗവാൻ തന്റെ നയനങ്ങൾ കൊണ്ടൊരു ചെറു വീക്ഷണത്താൽ ഗർഭധാനം നിർവഹിക്കുവാൻ സാധിക്കും. അതുകൊണ്ടാണ് അദ്ദേഹത്തെ സർവശക്തൻ എന്ന് വിളിക്കുന്നത്. അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ശരീരത്തിന്റെ ഏത് ഭാഗത്തിലും മറ്റു ഭാഗങ്ങളുടെ പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റും. ഇതിനെ കുറിച്ചിട്ട് ബ്രഹ്മസംഹിതയിൽ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ബ്രഹ്മസംഹിതയിൽ പറയുന്നു, അങ്കാനിയസ്യ സകലേന്ദ്രിയ വൃത്തിമന്തി പശ്യന്തി പാതി കലയന്തി ചിരഞ്ജഗന്തി ആനന്ദ ചിന്മയ സദുജ്ജല വിഗ്രഹസ്യ ഗോവിന്ദമാതി പുരുഷം തമഹം ഭജാമി. ഭഗവാന്റെ ഒരു ഇന്ദ്രിയങ്ങൾ കൊണ്ട് തന്നെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും പ്രവൃത്തി നടത്താനായിട്ട് സാധിക്കും, അല്ലെ? നമുക്ക് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ മാത്രമേ സാധിക്കൂ, അല്ലെ? ഭഗവാനെ കണ്ണുകൊണ്ട് കാണാനും കഴിക്കാനും കേൾക്കാനും എല്ലാം സാധിക്കും. ഒരു ഇന്ദ്രിയം തന്നെ മറ്റുള്ള എല്ലാ ഇന്ദ്രിയങ്ങളുടെയും പ്രവൃത്തികൾ നടത്തും. ഭഗവാന്റേത്
അതീന്ദ്രിയമായിട്ടുള്ള ശരീരമാണെന്ന് പറയും. ഇവിടെ പറയുന്നു, ജീവസത്തകളെല്ലാം പ്രകൃതിയുടെ പദാർത്ഥങ്ങളിൽ നിന്നും അന്യമാകിയാൽ അവയ്ക്ക് ഭഗവാന്റെ ആത്മീയ ജീവിതത്തിൽ സ്ഥിരരാകാതെ സന്തോഷം ഉളവാകും. ഈ യാഥാർത്ഥ്യം തിരിച്ചറിയാതെ ജീവസത്തകൾ ഭൗതിക ലോകത്തിൽ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി കഠിന പ്രയത്നം ചെയ്ത് അനാവശ്യമായി സമയം പാഴാക്കും. യഥാർത്ഥ സന്തോഷം സുഖമൊക്കെ എവിടെ കിട്ടുള്ളൂ? ആത്മീയ ലോകത്തിൽ മാത്രമേ കിട്ടുള്ളൂ. ആത്മീയമായിട്ടുള്ള പാതയിൽ മാത്രമേ ലഭിക്കുള്ളൂ. അല്ലെ? ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ നേരത്തെ പഠിച്ചു, എല്ലാം ആദ്യം കുറച്ച് സന്തോഷത്തിൽ തരും, പിന്നീട് ദുഃഖത്തെയും നൽകും. അല്ലെ? അതാണ് ഈ ഭൗതിക ലോകത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കിയാൽ കാണാൻ സാധിക്കും. ആദ്യം അത് സന്തോഷത്തെ തരും, പിന്നീട് ദുഃഖത്തെ ആണ് ഉണ്ടാക്കുക എന്ന് കുറിച്ച്. അല്ലെ? ബുദ്ധിമാന്മാരായിട്ടുള്ള വ്യക്തികൾ അങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള വസ്തുക്കളിൽ നിന്നും ആനന്ദം കണ്ടെത്താനായിട്ട് ശ്രമിക്കാറില്ല. ഭഗവത് സേവനങ്ങൾ ചെയ്ത്, ഭഗവാന്റെ നാമം ജപിച്ച് ഭക്തി സേവനങ്ങൾ ചെയ്ത് അവര് അതിൽ ആനന്ദം കൊള്ളും, അല്ലാതെ മറ്റുള്ള ഭൗതിക വസ്തുക്കളിലെ ആനന്ദം കൊള്ളുന്നില്ല. അല്ലെ? എന്ത് തന്നെ നമ്മൾ പുതിയ വസ്തുക്കളൊക്കെ മേടിക്കുന്നത് നമുക്ക് നല്ല സന്തോഷം, പിന്നീട് അത് കേടാവുമ്പോൾ നമുക്ക് സങ്കടം. അല്ലെ? അതുപോലെയാണ് ഓരോ കാര്യങ്ങൾ നോക്കിയാലും ഭൗതിക ലോകത്തിലുള്ള എല്ലാം തന്നെ ആദ്യം സന്തോഷവും പിന്നീട് സങ്കടവും ദുഃഖവും നൽകുന്നതാണ്. ഉപാധിപതരായ ആത്മാവുകൾക്ക് നാമമാത്രമായ ഭൗതികാനന്ദങ്ങൾ അനുഭവിക്കുവാൻ ഭഗവാൻ എന്റെ ശരീരം നൽകും. എന്നാൽ ഇങ്ങനെയുള്ള ജീവിതത്തിനിടയിൽ തിരിച്ചറിവുണ്ടായി ആത്മീയ ബോധത്തിലേക്ക് പ്രവേശിക്കാത്ത പക്ഷം ഭഗവാൻ അവരെ ഭൗതിക പ്രപഞ്ചത്തിന്റെ ആവിഷ്കാരത്തിന് മുമ്പുണ്ടായിരുന്ന നിശ്ചലാസ്തിത്വത്തിലേക്ക് വീണ്ടും നിമതിപ്പിക്കും. ഭഗവാൻ ഇവിടെ വീര്യവാൻ അഥവാ ഏറ്റവും മഹാശക്തൻ എന്ന് വിശേഷിച്ചു. എന്തുകൊണ്ടെന്നാൽ സ്മരണാതീത കാലം മുതലേ ബദ്ധരായിരുന്ന എണ്ണമറ്റ ജീവസത്തകൾ നിറഞ്ഞ ഭൗതിക പ്രകൃതിയെ മുഴുവനായി ഗർഭം ധരിപ്പിക്കുന്നത് അദ്ദേഹമാണ്. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളെ നോക്കാം. വേറൊരു വിശേഷപ്പെട്ട ദിവസം കൂടിയാണ് ഭക്തി വിനോദ ഠാക്കൂർ. അദ്ദേഹത്തിന്റെ ആവിർഭാവ ദിനമാണ്. അദ്ദേഹത്തെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം നമുക്ക്. ഭക്തി വിനോദ ഠാക്കൂർ. അല്ലെ? ഭക്തി വിനോദ ഠാക്കൂർ ആരാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയായിരിക്കും. ശ്രീല പ്രഭുപാദരുടെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജിന്റെ പിതാവാണ് ഭക്തി വിനോദ ഠാക്കൂർ. ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് ആരംഭിക്കുന്ന അഗോഡിയ വൈഷ്ണവ സമ്പ്രദായത്തിലെ ഗുരുശിഷ്യ പരമ്പരയിലെ ഒരു പൂർവിക ആചാര്യനാണ് ശ്രീല ഭക്തി വിനോദ ഠാക്കൂർ. അദ്ദേഹം ഭക്തിയുത സേവനത്തിന്റെ മുൻഗാമിയായ ആത്മീയ നേതാവും ഒരു ഗൃഹസ്ഥനും ബ്രിട്ടീഷ് അധിനിവേശ ഇന്ത്യയിലെ മജിസ്ട്രേറ്റും പ്രചാരകനും മഹാകവിയും ലേഖകനുമായിരുന്നു. ഒരു കാലത്ത് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പരിശുദ്ധമായ ശിക്ഷണങ്ങൾ പ്രായോഗികമായും നഷ്ടപ്രായമായപ്പോൾ അദ്ദേഹം അവയെല്ലാം തന്നെ വീണ്ടും പരിചയപ്പെടുത്തിക്കൊണ്ട് വാല്യങ്ങളോളം ഗ്രന്ഥങ്ങൾ എഴുതി. ഈ ഭൗതിക ലോകത്തിൽ ദുരിതങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ജനങ്ങളുടെ അവബോധത്തെ ഉദ്ധരിക്കുന്നതിനായി കൃഷ്ണ ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ട് നൂറുകണക്കിന് ഭക്തിഗീതങ്ങൾ രചിച്ചു. അദ്ദേഹം തന്റെ കാലഘട്ടത്തിലുള്ള പ്രമുഖ തത്വചിന്തകർ, ദൈവശാസ്ത്ര പണ്ഡിതർ, നേതാക്കൾ, പണ്ഡിതർ, സർവകലാശാലയിലെ അധ്യാപകർ എന്നിവരുമായി കത്തിടപാടുകളിലൂടെ സംവദിക്കുകയും ചൈതന്യ മഹാപ്രഭുവിന്റെ ജീവിതവും വിശേഷണങ്ങളും ദ ലൈഫ് ആൻഡ് പ്രീഫെറ്റ്സ് ഓഫ് ലോർഡ് ചൈതന്യ എന്ന ഗ്രന്ഥമടക്കം അനേകം ഗ്രന്ഥങ്ങൾ വിദേശ സർവകലാശാലകളിലെ ഗ്രന്ഥശാലകളിലേക്ക് അയക്കുകയും അപ്രകാരം സർവലൗകികമായ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ ബീജഭാവം നടത്തുകയും ചെയ്തു. ചൈതന്യ മഹാപ്രഭുവിന്റെ ജന്മസ്ഥാനം കണ്ടെത്തിയതും അവിടം പുനരുദ്ധരിച്ചതും അദ്ദേഹമാണ്. ഭർത്താവിന് സ്വയം സമർപ്പിച്ചവളായ പത്നി ഭഗവതി ദേവിയോടൊപ്പം അദ്ദേഹം 10 മക്കളെ പരിപാലിച്ചു വളർന്നു. പിൽക്കാലത്ത് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകാചാര്യനായ ശ്രീല പ്രഭുപാദരുടെ ആത്മീയ ഗുരുവും സ്വന്തം കാലഘട്ടത്തിലെ മഹാനായ ആത്മീയ നേതാവുമായ പ്രശസ്തനായ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അദ്ദേഹത്തിന്റെ സന്താനങ്ങളിലൊരു.
അദ്ദേഹത്തിന്റെ ദൈനംദിന സമയപ്പട്ടികയെ കുറിച്ച് പറയുന്നു. അദ്ദേഹം മജിസ്ട്രേറ്റ് ആയിട്ട് സേവനം ചെയ്തിരുന്നു. ഒരു ഗൃഹസ്ഥനായിരുന്നു, അല്ലെ, 10 കുട്ടികളുള്ള ഒരു പിതാവായിരുന്നു. അതുപോലെ തന്നെ കൃഷ്ണാബോധവും പ്രചരിപ്പിക്കുന്നതിനും സമയം കണ്ടെത്തിയിരുന്നു. 8 മണി മുതൽ 10 മണി വരെ രാത്രി വിശ്രമവും, 10 മണിക്ക് എഴുന്നേറ്റ് ദീപം തെളിച്ച് എഴുതുവാനിരിക്കും. പിന്നീട് രാവിലെ 4 മണിക്ക് കുറച്ചു നേരം വിശ്രമിക്കും. 4:30 എഴുന്നേറ്റ് കൈകാൽ മുഖം കഴുകി ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കും. 7 മണിക്ക് രാവിലെ 7 മണിക്ക് ഔദ്യോഗിക കത്തുകൾ എഴുതും. 7:30 വായന. പിന്നീട് 8:30 അതിഥികളെ സ്വീകരിക്കൽ, തുടർന്ന് വായന. 9:30 മുതൽ 9:45 വരെ വിശ്രമവും. 9:45 പ്രഭാത സ്നാനം, 1/2 ലിറ്റർ പാൽ, 2 ചപ്പാത്തി, അല്പം പഴങ്ങൾ എന്നിവ അടങ്ങുന്ന പ്രാതൽ. 9:55 കോടതിയിലേക്ക് ചക്രവണ്ടിയിൽ യാത്ര ചെയ്യും. കോടതിയിലേക്ക് യാത്രയാകുമ്പോൾ അദ്ദേഹം വിദേശീയരുടെ വസ്ത്രമായ കോട്ടും പാൻസും ധരിച്ചു. 2 വരിയുള്ള തുളസി കണ്ടിമാലയും വൈഷ്ണവ തിലകവും അദ്ദേഹം ധരിക്കുമായിരുന്നു. കോടതി മുറിയിൽ അദ്ദേഹം അതിവേഗം തീർപ്പ് കൽപ്പിക്കുകയും അതിൽ ശക്തമായി ഉറച്ചു നിൽക്കുകയും ചെയ്തു. തന്റെ കോടതിക്കുള്ളിൽ യാതൊരു തരത്തിലുള്ള നീക്കുപോക്കുകൾക്കും ചതിപ്രയോഗങ്ങൾക്കും അദ്ദേഹം ഇടം നൽകിയിരുന്നു. ഒരു പുതുപ്പണക്കാരനും അദ്ദേഹത്തിനെതിരെ നിൽക്കാൻ സാധ്യമായിരുന്നു. മാസത്തിൽ 1 തവണ അദ്ദേഹം തലമുണ്ടനം ചെയ്ത് ശിഖ വയ്ക്കുമായിരുന്നു. കീർത്തനം ചെയ്യുന്ന വേളയിൽ ഹരിനാമജപത്തിന്റെ ശബ്ദത്തിൽ നിന്നുള്ള ഏകാഗ്രത നഷ്ടപ്പെടുമെന്ന് കണക്കാക്കി അദ്ദേഹം ഹാർമോണിയം ഉപയോഗിക്കാൻ അനുവദിച്ചിരുന്നു. അദ്ദേഹത്തിന് ഒരിക്കലും കടബാധ്യത ഉണ്ടായിരുന്നു. പിന്നീട് ബാക്കി സമയ പട്ടിക കൊടുത്തിരിക്കുന്നു. 10 മണിക്ക് കോടതി തുടങ്ങുന്നു. 1 മണിക്ക് കോടതി അവസാനിക്കുന്നു. അതിനുശേഷം അദ്ദേഹം സ്വഭവനത്തിൽ തിരിച്ചു വരികയും സ്നാനാദി കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് പുത്തനുണർവോടെ ശേഷമുള്ള പ്രവൃത്തികൾ തുടങ്ങുകയും ചെയ്യുമായിരുന്നു. 2 മണിക്ക് ഓഫീസിലേക്ക് മടങ്ങുന്നു. വൈകിട്ട് 5 മണിക്ക് സംസ്കൃത ഭാഷയുള്ള കൃതികൾ ബംഗാളിയിലേക്ക് തർജ്ജമ ചെയ്തു. അതിനുശേഷം വൈകുന്നേരം സ്നാനാദി കർമ്മങ്ങൾ പൂർത്തിയാക്കി ചോറ്, കറികൾ, ചപ്പാത്തി, 1/2 ലിറ്റർ പാല് മുതലായവ അടങ്ങുന്ന ഭോജനം സ്വീകരിക്കും. അദ്ദേഹം തന്റെ പോക്കറ്റിൽ സൂക്ഷിച്ചിരുന്ന ചെറിയ ഘടികാരം എല്ലായ്പ്പോഴും നോക്കിക്കൊണ്ടിരിക്കും. ഇപ്രകാരം അദ്ദേഹം വളരെ സമയനിഷ്ഠയോടെ തന്റെ പ്രവൃത്തികൾ ചെയ്തു. ബ്രാഹ്മണർക്ക് ദാനധർമാദികൾ ചെയ്യുന്നതിൽ സമർത്ഥനായ അദ്ദേഹം ജാതി മതഭേദമന്യേ എല്ലാവരോടും സൗഹൃദം പുലർത്തിയവനായിരുന്നു. സ്വന്തം പദവി ഒരിക്കലും അദ്ദേഹത്തിന്റെ അഹങ്കാരം ഉണ്ടാക്കിയില്ല. അതേസമയം അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ സവിശേഷ ലക്ഷണമായി. അദ്ദേഹം ഒരിക്കലും ആരിൽ നിന്നും ഉപഹാരങ്ങൾ സ്വീകരിച്ചില്ല. തന്റെ ജീവിതത്തിന്റെ ആത്മീയമായ ലക്ഷ്യപ്രാപ്തിക്ക് തടസ്സമാകുമെന്ന് കരുതിയതിനാൽ ഗവൺമെന്റ് നൽകിയ ബഹുമതികളെന്നും പദവികളെയും സ്ഥാനമാദികളെയും എല്ലാം അദ്ദേഹം നിരാകരിച്ചു. ധാർമ്മിക തത്വങ്ങളെ മുറുകെ പിടിച്ചിരുന്ന അദ്ദേഹം എല്ലായ്പ്പോഴും ആഡംബരമായ ജീവിതം ഒഴിവാക്കിയിരുന്നു. വെറ്റില ചവയ്ക്കുന്ന ദുശീലം പോലും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. പൊതു സ്ത്രീകളാൽ നിറഞ്ഞ ഇടമാകിയാൽ സിനിമാശാലകളെ അദ്ദേഹം വെറുത്തു. ബംഗാളി, സംസ്കൃതം, ഇംഗ്ലീഷ്, ലാറ്റിൻ, ഉറുദു, പേർഷ്യൻ, കൊറിയ എന്നീ ഭാഷകളിൽ വളരെ സരളമായി അദ്ദേഹം സംസാരിക്കുമായിരുന്നു. തന്റെ 12ാം വയസ്സിൽ ഗ്രന്ഥങ്ങൾ രചിക്കാൻ തുടങ്ങിയ ഭക്തി വിനോദാക്കും തന്റെ തിരോഭാവത്തിന് മുമ്പ് അസംഖ്യം ഗ്രന്ഥങ്ങൾ മാനവരാശിക്കായി സംഭാവന ചെയ്തു. അദ്ദേഹം ഭഗവാന്റെ നിത്യലീലുള്ള മഞ്ജരിയാണ്, കമലമഞ്ജരി. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രസ്ഥാനത്തിലേക്ക് ശ്രീ ചൈതന്യ മഹാപ്രഭു ഗോസ്വാമിമാരുടെ ആ ലീലകൾക്ക് ശേഷം അവര് തിരിച്ചു പോയതിനു ശേഷം പിന്നീട് ഇവിടെ സഖിവേദി പോലുള്ള സമ്പ്രദായങ്ങളും മറ്റുള്ളതൊക്കെ ആയിട്ട് അങ്ങനെ ഒരു ശരിയായ രീതിയിലായിരുന്നില്ല പോയിക്കൊണ്ടിരുന്നത്, അല്ലെ? അപ്പൊ ഗ്രന്ഥങ്ങളിലൂടെയൊക്കെ അതിനെയൊക്കെ എതിർക്കുകയും നല്ല രീതിയിൽ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ജന്മസ്ഥലമായിട്ടുള്ള ആ നവദ്വീപിലെ അദ്ദേഹമാണ് ആ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം ജഗന്നാഥ് ദാസ് ബാബാജി, അദ്ദേഹത്തിന് ഗുരുവായിട്ടുള്ള ജഗന്നാഥ് ദാസ് ബാബാജി, അദ്ദേഹത്തിന് 100-ലേറെ വയസ്സ്, 140-145 വയസ്സുണ്ടായിരുന്നു. അദ്ദേഹത്തെ ഒരു കൊട്ടയിൽ ചുമന്നിട്ട്
കൊണ്ടുപോവുകയും അവനെ ആ സ്ഥലത്തെത്തിയപ്പോൾ അദ്ദേഹം ആ കൊട്ടയിൽ നിന്നും ഹരി ഹരി എന്നുകൊണ്ട് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ചാടുകയും ആനന്ദനൃത്തം ചെയ്യുകയും ചെയ്തു. അപ്പൊ ആ സ്ഥലമാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ജന്മസ്ഥലം എന്ന് മനസ്സിലാക്കിയിട്ട് അവിടെ ഒരു പിന്നീട് ക്ഷേത്രങ്ങളൊക്കെ നൽകി. അപ്പൊ അത് കണ്ടെത്തിയിട്ടുള്ളത് ഇല്ല ഭക്തി വിനോദ് താക്കൂർ. ധാരാളം കീർത്തനങ്ങള് ഭക്തി വിനോദ് താക്കൂറിൻ്റെതായിട്ട്. അങ്ങനെയുള്ള ആചാര്യന്റെ ആവിർഭാവ ദിനമാണ് തിഥിയാണ്. അപ്പൊ നമുക്ക് ഈ തിഥിയില് നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നല്ല കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ ചെയ്യാനും ശിവപ്രഭുപാദന്റെ പ്രസ്ഥാനം പ്രചരിപ്പിക്കുവാനും ഭഗവാന്റെ തിരുനാമം ജപിക്കാനും ഒക്കെ സാധിക്കട്ടെ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശിവപ്രഭുപാദ് की जय, गुरु महाराज की जय, निताय गौर हरे കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയെടുക്കാം. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യോ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോനന്ദകോടി വൈഷ്ണവ ജയ. ശ്രീ പ്രഭുപാദ് की गुरु महाराज की जय, निताय गौर हरे കൃഷ്ണ.